ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർട്സ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന ഒരു വ്ലോഗ് വീഡിയോയുമായിട്ടാണ്. നമ്മുടെ ചാനലിലെ ഒരു മെമ്പറിന്റെ വീടിന്റെ വാർപ്പിടലാണ്. അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോസ് ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ഈ വീഡിയോസ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യും. നിങ്ങൾ എല്ലാവരും ഇത് തീർച്ചയായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾ കാണുന്നവർ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് കാണുന്ന ബെല്ലൈക്കൻ അങ്ങോട്ട് നെക്കി പൊട്ടിച്ചാളി. വീഡിയോ അല്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്കാണ് ചെയ്തോടിന്നേ. ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക് ചെയ്യാ, അപ്പുറത്ത് ഡിസ്ലൈക്ക് ഉണ്ട്, അതുകൊണ്ട് ചെയ്യാ. അഭിപ്രായം കമന്റ് ഇടുക. പിന്നെന്താ പേടിച്ചാൽ നിങ്ങൾ എല്ലാവരും വീഡിയോ ഒന്ന് പോയി കാണി. എന്നാ പിന്നെന്തിനാ നമ്മള് സമയം കളഞ്ഞ നമ്മള് വീഡിയോ ഒക്കെ പോയാലോ.